yet another beautiful episode of Minar 14 Bravas Season 3 powered by Flexi and Hotpack. In this episode, ഏവർക്കും സ്വാഗതം. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മുടെ പ്രീ ക്വാർട്ടർ സ്റ്റേജ് മത്സരം തുടരും. നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലെ പെർഫോമൻസുകളിലേക്ക് പോകുന്നതിന് മുന്നേ സ്വാഗതം ചെയ്യാം നമ്മുടെ സ്പെഷ്യൽ ഗസ്റ്റ് ലേല റസാഖ്. ഇനി നമ്മുടെ പ്രിയപ്പെട്ട ജഡ്ജസിനെ നമുക്ക് സ്റ്റുഡിയോയിലേക്ക് സ്വാഗതം ചെയ്യാം. ആദ്യമായി രണത്ത, ലെറ്റ്സ് വെൽക്കം ഷാൻ റഹ്മാൻ ആൻഡ് ഫൈസൽ എലൈറ്റി. ഇനി ഇവിടെ നമ്മുടെ ഓർക്കസ്ട്ര ടീം റെഡിയായി നിൽക്കുന്നുണ്ട്. ലെറ്റ്സ് വെൽക്കം ദേ. ക്വാർട്ടേഴ്സ് സ്റ്റേജിലും നമ്മുടെ കണ്ടസ്റ്റൻസും നമ്മുടെ 12 മത്സരാർത്ഥികളും 3 വ്യത്യസ്ത റൗണ്ടുകളാണ് ഇവിടെ പെർഫോം ചെയ്യുന്നത്. സോ ഇന്നത്തെ എപ്പിസോഡിലെ ഫസ്റ്റ് കണ്ടസ്റ്റൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ലെറ്റ്സ് വെൽക്കം ഫിസ. ഹൈ ഫിസ, വെൽക്കം ടു നമ്മുടെ പ്രീ ക്വാർട്ടർ സ്റ്റേജ്. എന്ത് തോന്നുന്നു, മത്സരം കൂടുതൽ ടൈറ്റായി അല്ലേ? അപ്പം ഹാർഡ് വർക്ക് ചെയ്യാനൊക്കെ തോന്നിയിട്ടുണ്ടാവും നമ്മുടെ കഴിഞ്ഞ ഷെഡ്യൂൾ കഴിഞ്ഞ് പോയപ്പം. നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്തോ? ചെയ്തു. അപ്പം ഇന്ന് ഹിറ്റ്സ് ഓഫ് 14 രാവ് അല്ലേ? അപ്പം ഏത് സോങ്ങാ സെലക്ട് ചെയ്തിട്ടുള്ളത്? ആയുസിൻ്റെ മരത്തിൽ നിന്നും ഹർഷ പാടിയത്. ഹർഷ ചേച്ചി പാടിയത് അല്ലേ? ഓക്കെ, നമുക്ക് പെർഫോമൻസിലേക്ക് പോവാം അല്ലേ? അപ്പം നന്നായിട്ട് പെർഫോം ചെയ്തുള്ളൂ. ഓൾ ദി ബെസ്റ്റ്. ഇല്ലേ?
പിസക്കുട്ടി ഔട്ടി മാഷ് പാടിയ അദ്ദേഹം തന്നെ സംഗീതം ചെയ്ത ഒരു ബ്യൂട്ടിഫുൾ സോങ് കഴിഞ്ഞ സീസണിൽ ഹർഷ പാടിയിട്ടുണ്ടായിരുന്നു. ഹർഷയുടെ ഒരു പ്രത്യേക സ്റ്റൈൽ തന്നെയായിരുന്നു ഈ ഒരു പാട്ടിൽ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോയി. എന്തായാലും മോൾ എങ്ങനെ പാടിയെന്നും പാട്ടിനെ കുറിച്ച് നമുക്ക് ചോദിക്കാം. ആദ്യമായി ലലിത നന്നായി പാടി മോളെ. പിന്നെ എനിക്കൊരു അഭിപ്രായമുള്ളത് കുട്ടിക്ക് ഇത് കുറച്ചുകൂടി പിച്ച് കൂട്ടി പാടായിരുന്നു. നന്നായി ലയിച്ച് പാടിയിട്ടുണ്ട്, പക്ഷെ പിച്ചൊന്നും കൂടി കൂട്ടിയിരുന്നെങ്കിൽ കുറച്ചുകൂടി ലയം ഒന്നുകൂടി ഒന്ന് അയേനെ എന്നൊരു അഭിപ്രായമുണ്ട്. പിന്നെ എല്ലാവിധത്തിലും നന്നായി. പിന്നെ മുകളിൽ നല്ല ലയം കൊടുത്തിട്ടുണ്ട്. പിന്നെ പല്ലവിയും അനുപല്ലവിയും ഓരോ വേർഡ്സിനും അതാതിൻ്റെ ഒരു ഭാവം കൊടുത്തിട്ടുണ്ട്. പക്ഷേ പല്ലവിയെല്ലാം ലാസ്റ്റിലേക്ക് എത്തുമ്പോഴൊക്കെ മുകൾക്ക് ശരിക്കും പുറത്തേക്ക് നന്നായിട്ട് കേൾക്കാത്ത പോലെ, അല്ലെങ്കിൽ അത് ഒരു സ്ഫുടത വരാത്ത പോലെയുണ്ട്. അത് പിച്ചിൻ്റെ പ്രശ്നമാണെന്ന് എനിക്ക് തോന്നുന്നു. മുകൾക്ക് ടോപ്പ് പ്രശ്നമുണ്ടോ പാടാൻ? ചെറുതായിട്ട് കുറച്ചുകൂടി പിച്ച് കൂട്ടി പാടിയിരുന്നെങ്കിൽ എന്നൊരു അഭിപ്രായം എനിക്കുണ്ട്. ബാക്കിയൊക്കെ നന്നായിരുന്നു. താങ്ക്സ്. താങ്ക് യു ലളിത. രണത്ത നല്ലൊരു പാട്ടല്ലേ, കുറച്ച് കൂളായിക്കോ. അത്തിരി സാവകാശം പറയാമെന്ന് വിചാരിച്ച്. പിന്നെ പിസക്കുട്ടിക്ക് എന്താ തോന്നിയേ, എന്തൊക്കെയാ പ്രശ്നങ്ങൾ ഉണ്ടായേ, വേഗം പറഞ്ഞോ. ഹൈ വന്നപ്പോ അല്ലേ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഒരു എടറിയോന്ന് തോന്നി അല്ലേ. പിന്നെ ചരണത്തിൽ ആറടി അല്ലേ, ആ ഒരു വരി വരുന്നിടത്ത് ഇത്തിരി മാറിപ്പോയി അല്ലേ അത്. പിന്നെ ഈ ഭയങ്കര ബേസ് അല്ലേ, ഓടിച്ചാടി ചിരി പൊഴിച്ച് അല്ലേ, ആ പൊഴിച്ച് നോട്ട് ചില അത് പെട്ടെന്ന് ഓടി ചാടി ചിരി പൊഴിച്ചെന്ന് എടുക്കണ്ടേ. അപ്പം ആ ഒരു പ്രശ്നത്തിൽ പോകുന്നിങ്ങനെ തോന്നി ചില സ്ഥലത്ത് കേട്ടോ. ചില സ്ഥലത്തൊന്ന് കുഞ്ഞതായിട്ട് ശ്രുതി എന്നാണ്, നോട്ടെന്നല്ല, ശ്രുതി എന്ന് പോകുമ്പോൾ നമുക്ക് നോട്ട് മാറുമെന്ന് തോന്നും. അങ്ങനൊരു സ്ഥലം പല്ലവിയാണത്. പിന്നെ കാര്യമായിട്ട് മോള് പറഞ്ഞതാണ് അനുപല്ലവിയിൽ അല്ലേ, കുറച്ച് ഇങ്ങനെ ഒന്നൊന്നൊന്ന് അതിൻ്റെയൊക്കെ ഒരു അതിന് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് സത്യം ഒരു പാട്ടങ്ങോട്ട് ഒരു പ്രശ്നങ്ങൾ വന്നു കഴിഞ്ഞാൽ പിന്നെ പിന്നെ നമ്മൾ എത്ര പോസിറ്റീവായിട്ട് നമ്മൾ ബോൾ കാണിച്ചു എന്നൊക്കെ പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ എന്തായാലും അത് വന്നു പോയല്ലോ എന്നുള്ളൊരു ടെൻഷൻ ഏത് പാട്ടുകാർക്കും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതൊരു മത്സരം കൂടിയല്ലേ, അപ്പം അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കൊണ്ടാണ് ആറടിയൊക്കെ കുറച്ച് ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറിയെന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറച്ച് മോളും പറഞ്ഞു, ബാക്കി ഞാനും പറഞ്ഞു, അങ്ങനെയൊക്കെ വന്നു. എന്തായാലും എനിക്ക് തോന്നുന്നു മോളത് പിച്ച് ഇങ്ങനെ കൂട്ടാതിരുന്നതും ഈ പിച്ച് തന്നെ മോൾക്കൊരു കുറച്ച് അല്ലേ ഹൈൻ്റെ പ്രശ്നമുണ്ടല്ലോ. അപ്പം ഇനി അടുത്ത ശ്രുതി നമുക്ക് പ്രാക്ടീസ് ചെയ്തെടുക്കാം. കുട്ടിയല്ലേ കേട്ടോ, നന്നായിട്ട് പിന്നെ തുറങ്ങാനും പാട്ട് ഇവിടെ അടിച്ചു പൊളിച്ചൊക്കെ സ്റ്റേജിലൊക്കെ നമുക്ക് പാടിത്തന്നതാണ്. അപ്പം അത് പതുക്കെ ഇനി പറഞ്ഞ് പതുക്കെ നമുക്ക് പറഞ്ഞുതരാൻ സമയമല്ല. ഇപ്പോൾ ഈ ഒരു ഇത് വെച്ചിട്ട് പറയാണ് പ്രാക്ടീസ് ചെയ്തെടുത്താൽ മതി കേട്ടോ. താങ്ക് യു രണത്ത. ഷാൻസ് ഫിസക്കുട്ടി മോൾക്ക് ഇനിയും ഒരുപാട് നന്നാക്കാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. പിന്നെ ആദ്യം ആ പല്ലവിയുടെ ആ എക്സ്ട്രീം ലോ ബേസ് വേർഷനൊക്കെ വന്നപ്പോൾ എനിക്ക് തോന്നി ഇവിടെ ഇത് എടുത്തിട്ടുണ്ടാവുക മിക്കവാറും അനുപല്ലവിയിലെല്ലാം അങ്ങ് അട്ടപ്പാടി ഹൈയിൽ പോകുന്നുണ്ടാവും, അതുകൊണ്ടായിരിക്കും ഇത്രയും താഴ്ത്തിയത് എന്നുള്ളത് തോന്നി. പക്ഷേ ഫിസൻ്റെ ഒരു റേഞ്ച് ഉണ്ട്, ഫിസൻ്റെ വോയിസിൻ്റെ ഒരു ഒരു സ്വീറ്റ് സ്പോട്ട് റേഞ്ച് എന്ന് പറയുന്നത് അനുപല്ലവി തുടങ്ങുമ്പം പാടുന്ന ആ ഒരു ലൈൻ ഉണ്ടല്ലോ, ആ ലൈനിൽ മോളെ വോയിസ് ഭയങ്കര രസമാണ്. പക്ഷെ അവിടുന്ന് നമ്മളെ പപ്പുചേട്ടൻ പറഞ്ഞാലോ, ഒന്നങ്ങോട്ടോ ഒന്നിങ്ങോട്ടോ പോയാൽ മോൾക്ക് തന്നെ ടെൻഷനാണ്, ഇത് എത്തിപ്പിടിക്കാൻ പറ്റുമോ ടെൻഷനാണ്. അപ്പോൾ എനിക്കിങ്ങനെ തോന്നി കുറച്ച് ഒരുപാട് നന്നാക്കാമായിരുന്നു എന്ന് എനിക്കൊന്ന് തോന്നി. അത് പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ ഒരു ക്വാർട്ടർ ഫൈനലിൽ എത്തി നിൽക്കുന്ന ഒരു സമയമായതുകൊണ്ട്, കാരണം ഇനി നമുക്ക് കുഴപ്പമില്ല, അടുത്തതിൽ പിടിക്കാം, ഇവളിത്തവണ എന്നിട്ട് അങ്ങനെ കുറച്ച് കൂട്ടി മാർക്സ് ഇടുക, ഇതൊന്നും ഇനി നടക്കില്ല. ഇനിയിപ്പം ഷാർപ്പ് മാർക്സ് നമുക്ക് തരാൻ പറ്റുള്ളൂ. ഓക്കെ, എന്തായാലും നോക്കാം. ഇനിയിപ്പോൾ രണ്ട് പെർഫോമൻസും കൂടി ഇല്ലേ, ഉണ്ടല്ലോ അല്ലേ, അപ്പോൾ അതും കൂടെ നന്നായിട്ട് പാടും. ഓക്കെ, ഓൾ ദി ബെസ്റ്റ്. താങ്ക് യു ഷാൻസ്. ഫൈസൽ മാഷ് പേടിക്കേണ്ട, കാരണം രണ്ട് പാട്ടുകൂടി ഉണ്ടല്ലോ അല്ലേ. ഏതായാലും മോള് നല്ലൊരു പാട്ടാണിത്, ഹർഷ പാടിയപ്പോൾ നേരത്തെ മേഘന പറഞ്ഞതുപോലെ ഹർഷ പാടി ഇവിടെ നന്നാക്കിയ ഒരു പാട്ടാണ്. ആളുകളൊക്കെ എന്താ പറയുക, അത്രയും ഗംഭീരമായിട്ടായിരുന്നു ഇവിടെ പാടിയത്, എല്ലാവർക്കും നല്ല അഭിപ്രായമായിരുന്നു.
ഇത് എളുപ്പം പാടി അങ്ങ് ഫലിപ്പിക്കാൻ പറ്റുന്ന പാട്ടൊന്നും അല്ല. അബൂട്ടി മാഷും ഇ കെ എം പന്നൂര് എന്ന് പറഞ്ഞ പ്രഗത്ഭനായ ഒരു കവിയാണ്. അബൂട്ടിയൊക്കെ തന്നെയാണ് ഇത്. പിന്നെ എനിക്ക് ഓർമ്മയുണ്ട് അന്ന് സ്ക്രീനിൽ അബൂട്ടിയൊക്കെ ഇങ്ങനെ പാടിക്കൊടുക്കുന്ന വിഷ്വൽസ് ഒക്കെ ഉണ്ടായിരുന്നു ഈ പാട്ടിന്, ഹർഷക്ക്. അങ്ങനെയുള്ളൊരു സെലിബ്രിറ്റി റൗണ്ടിലാണ് അവിടെ പാടിയത്. ഏതായാലും മോളെ കയ്യിൽ ഈ പാട്ട് ഒതുങ്ങിയോ എന്നുള്ളതാണ് ഒരു പ്രശ്നം. അത്ര കോൺഫിഡൻ്റ് അല്ല ഈ പാട്ടിൻ്റെ കാര്യത്തിൽ മോള്, അല്ലേ? അല്ല, എനിക്ക് തോന്നിയതാണ്. മോൾ ഇവിടെ വന്ന് നിൽക്കുമ്പോൾ തന്നെ എനിക്ക് തോന്നിയിട്ടുണ്ട് ഈ പാട്ടിൻ്റെ കാര്യത്തിൽ മോള് ഒരു ഒരു സ്റ്റൈലല്ല ഈ പാട്ടെന്നൊരു തോന്നൽ ആദ്യമേ ഉള്ളതുപോലെ. അങ്ങനെ ഒരു പ്രശ്നം മോളെ മുഖത്തുണ്ടായിരുന്നു. ഏതായാലും കുഴപ്പമില്ല, മോള് പാടി ശ്രമിച്ചിട്ടുണ്ട്, പാടാൻ ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ അടുത്ത രണ്ട് പാട്ടും നമുക്ക് അവസരങ്ങളുണ്ട്, ശ്രദ്ധിക്കണം കേട്ടോ. ഓക്കെ, താങ്ക് യു ഫൈസൽ മാഷേ. അപ്പോൾ ഫിസക്കുട്ടി, ജഡ്ജസ് പറഞ്ഞത് കേട്ടല്ലോ, ഈ ഒരു പെർഫോമൻസിൻ്റെ കാര്യം മറന്നേക്കും. എന്തായാലും ഇനി വരുന്ന രണ്ട് പെർഫോമൻസ് ആ ഒരു ചാൻസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യണം. പ്രീ ക്വാർട്ടർ സ്റ്റേജ് ആണ് ഫിസക്കുട്ടി, നല്ല തകർത്ത് പെർഫോം ചെയ്ത് നല്ല മാർക്സ് ഒക്കെ വാങ്ങിച്ചതാണ്. അതുകൊണ്ടാണ് ജഡ്ജസ് ഒക്കെ ഇങ്ങനെ പറയുന്നത്. നമുക്ക് ഈ പെർഫോമൻസിൻ്റെ മാർക്സ് എങ്ങനെയുണ്ട് നോക്കാം. രണത്ത നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. 26 on 30. ചാൻസ് 26 on 30. അഗെയിൻ ഫൈസൽ മാഷെ 26. ഇനി ഔട്ട് ഓഫ് 10 ലേലത്ത 7 on 10. വിസ, ദാറ്റ് മേക്ക് യുവർ ഗ്രാൻഡ് ടോട്ടൽ 85 out of 100. നമുക്ക് തന്നെ അറിയാലോ കമ്പാരിറ്റീവ്ലി കുറച്ച് കുറവാണ് മാർക്സ്. എന്തായാലും ഞാൻ പറഞ്ഞ രണ്ട് പെർഫോമൻസ് അത് വളരെ ക്രൂഷ്യലാണ്. കീപ് പ്രാക്ടീസിങ്. മിനാർ 14 ബ്രാവ് സീസൺ 3 പവർഡ് ബൈ ഫ്ലെക്സി ആൻഡ് ഹോട്ട് പാക്കിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ അടുത്തതായി ഒരു ഡ്യുവറ്റ് പെർഫോമൻസ് ആണ്. അതിനായി കാത്തിരിക്കുക, ബിക്കോസ് വി ആർ ഗോയിങ് ഫോർ എ ഷോർട്ട് കൊമേഴ്ഷ്യൽ ബ്രേക്ക്.